ഹായ് ഹലോ, പി എസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെടികളെ സ്നേഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? പ്രത്യേകിച്ച് റോസപ്പൂക്കളാകുമ്പോഴോ? ഇതാ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മിനിയേച്ചർ റെഡ് ബട്ടൺ റോസ് ആണ്. റെഡ് സ്നേഹത്തിൻ്റെ പ്രതീകം അല്ലേ? ഇത് ഈ ബട്ടൺ റോസ് വളരെ കുഞ്ഞൻ റോസ് ചെടിയാണ്. പക്ഷെ നിറച്ച് എന്നും നമുക്ക് നിറച്ച് പൂക്കൾ തരും. പരിപാലിക്കാൻ എളുപ്പമാണ്. ഇത് മുട്ടൊക്കെ കണ്ടില്ലേ? വളരെ സുന്ദരമായിട്ടുള്ള പൂവാണ്. വളരെ കുറ്റി ചെടിയായിട്ട് വളരുന്ന ഒരു റോസ് ചെടിയാണ്. ഇന്ന് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ആകെ വറ്റി വരണ്ട് കിടക്കുകയാണ്. അതായത് കണ്ടോ, നമ്മൾ ഇതിൽ റോസ് ഉണ്ടായി ഉണങ്ങിയിട്ട് നമ്മൾ വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ വെട്ടിയെടുത്ത് വെച്ചാൽ മാത്രമാണ് ഇതിന് തളിരുകൾ, കണ്ടോ തളിരുകൾ വന്ന് അതിൽ മുട്ടിടുന്നു. ഇത് പുതിയ പുതിയ തളിരുകളൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ മുട്ടുകളും വരുന്നുണ്ട്, കണ്ടോ. അപ്പം നമ്മൾ റോസപ്പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഒന്നോ രണ്ടോ ഇല താഴ്ത്ത് വെച്ചിട്ട് വെട്ടി കൊടുത്ത് നിർത്തിയാലാണ് അടുത്ത തളിരിലകൾ വന്നിട്ട് അതിൽ നന്നായിട്ട് പൂവുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എല്ലാവരും അത്തരത്തിൽ ഏത് റോസായാലും, നാടനായാലും ബഡായാലും വള്ളി റോസായാലും എല്ലാം തന്നെ പൂവുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ആസ്വാദനം മികവൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കത്തറെടുത്തിട്ട് ഇതൊക്കെ ഇത്രയ്ക്കും വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല പൂവാണ്, അതൊന്നും കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ തളിര് വരികയും അതിൽ പൂവിടുകയും ചെയ്യും. പിന്നെ റോസിനെ സംബന്ധിച്ച് ദിവസവും പൂക്കണമെങ്കിൽ ചെറുതായിട്ട് വളക്ക് ഇട്ട് കൊടുക്കണം. ഒരു 15 ദിവസം കൂടുമ്പോൾ ആഴ്ചയിൽ ഇതിന് മൂടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ചെറിയ ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്ക് പഴങ്കഞ്ഞിവെള്ളം ഒക്കെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് പൂവിടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞൻ ബട്ടർ റോസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി സമർത്ഥിക്കോളെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. അപ്പം ശരി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം, നന്ദി.